मेरे को कपड़ा दिया है साहब केरला के अंदर. പ്രിയപ്പെട്ടവരെ നമസ്കാരം, അനീഷാണേ. ഞാൻ ഇന്നലെ പാലക്കാട് നിന്ന് ഷൊർണൂരിലേക്ക് വരുന്ന വഴി ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് കുറേ നാടോടികളായ ആൾക്കാർ വന്ന് താമസിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കുട്ടികളെയും അവിടുത്തെ കുറച്ച് പ്രായമുള്ള ആൾക്കാരെയും ഞാൻ കണ്ടു. അവർ ഡ്രസ്സൊന്നും ഇടാതെ ഈ വെയിലത്ത് ഇങ്ങനെ വളരെയധികം ബുദ്ധിമുട്ടി ഇരിക്കുന്ന ഇതാണ് ഞാൻ കണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ പാലക്കാട് നിന്ന് വരുമ്പോൾ കുറച്ച് ഡ്രസ്സ് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഡ്രസ്സ് കൊടുക്കാനായിട്ടാണ് ഞാനിപ്പോൾ ആ വഴി പോകുന്നത്.